രാവിലെ 7:30 തൃശ്ശൂരിൽ നിന്നുള്ള എറണാകുളം കണ്ണൂർ ഇന്റർസിറ്റി എക്സ്പ്രസ് ഒക്കെ പിടിച്ച് ഞങ്ങളിത് തലശ്ശേരിയിലെത്തേക്കാണ് കേട്ടോ. ഒരു പുതിയ യാത്ര പോവാണ്. അധികം ആൾക്കാരൊന്നും എക്സ്പ്ലോർ ചെയ്യാത്ത, അതായത് ഇന്ത്യൻസ് പോയിട്ട് അധികം എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു സ്ഥലമാണ്. ഇന്ത്യൻസ് എന്ന് മാത്രമല്ല, അധികം അങ്ങനെ ആൾക്കാർ ടൂറിസ്റ്റ് ആയിട്ട് അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാത്ത ഒരു സ്ഥലമാണ്. പക്ഷെ ഞങ്ങളുടെ ഒരുപാട് നാളത്തെ ആഗ്രഹമാണ് ഇവിടെ പോകണമെന്ന്. ഞങ്ങൾ ഈ പറഞ്ഞ രാജ്യത്തേക്ക്, അത് ഇന്റർനാഷണൽ ട്രിപ്പ് ആണ് കേട്ടോ പോണെ. അപ്പൊ ഈ പറഞ്ഞ രാജ്യത്തേക്ക് ഞങ്ങൾ പോവാന്ന് പറഞ്ഞപ്പോ എന്തിനാ അങ്ങോട്ടൊക്കെ പോണേ എന്നാണ് ചോദിച്ചത്. പക്ഷെ അങ്ങനെ പ്രശ്നമുള്ള സ്ഥലമൊന്നുമല്ല. അതെ, ഞങ്ങൾക്ക് ഒരുപാട് നാളത്തെ ഒരു ആഗ്രഹമാണ് ഈ സ്ഥലം അവിടെ പോകണം, അവിടുത്തെ ആൾക്കാരെ പരിചയപ്പെടണം, കാഴ്ചകളൊക്കെ കാണണം. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ തലശ്ശേരി വന്നിട്ടാണ്. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ ഫ്ളൈറ്റ് കണ്ണൂരിൽ നിന്നാണ്. കണ്ണൂരിൽ നിന്ന് കുറച്ച്, കണ്ണൂരിൽ നിന്ന് ഡൽഹി പോകണം. ഡൽഹിയിൽ നിന്നാണ് നമുക്ക് ഫ്ളൈറ്റ് ഉള്ളത്. കണ്ണൂരിൽ നിന്ന് കുറച്ച് ചീപ്പർ ആണ് കമ്പയർട്ട്, കുറച്ചല്ല 60% കുറവാണ് കൊച്ചിയിൽ നിന്ന് ഡൽഹി പോണേക്കാൾ. അപ്പൊ ഇവിടുത്തെ പ്രൊമോഷണൽ കാര്യങ്ങളൊക്കെ ആയിട്ടാണ് തോന്നുന്നു, പുതിയ എയർപോർട്ട് ആയതുകൊണ്ടാണ്. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇത് കണ്ണൂർക്കുള്ള തലശ്ശേരി വന്നേക്കാണ്. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ് തലശ്ശേരി. അപ്പൊ തലശ്ശേരി വന്നിട്ട് ബിരിയാണി കഴിക്കാൻ പോവാണ്. അപ്പൊ ഇവിടെ കൊറേ ഇതുണ്ട്, റാറാവിസ് ഉണ്ട്, പിന്നെ ആമിന ഉണ്ട്. അപ്പൊ ഇങ്ങനെ മൂന്ന്, അതേപോലെ ഒരു ശരാശരി മലയാളി തൃശ്ശൂർ വന്നു കഴിഞ്ഞാൽ സഫയർ ഹോട്ടലിൽ പോകുന്ന പോലെ ഞങ്ങൾ ഇവിടെ ഏതെങ്കിലും ഒരു ഹോട്ടൽ അടുത്ത് ഏതാ നോക്കിയിട്ട് അങ്ങോട്ട് പോകാനുള്ള പരിപാടിയാണ്. അപ്പൊ എന്തായാലും വീഡിയോയിൽ കിടക്കുന്നതിന് മുമ്പ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതിരിപ്പോ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാം. ഞാൻ ഹരി, ഞാൻ ലക്ഷ്മി, വെൽക്കം ടു ടിൻപിൻ സ്റ്റോറീസ്. ബിരിയാണി കഴിക്കണം എന്നുള്ള മോഹവുമായി സിംഹത്തിന്റെ മടിയിൽ കയറി ഞങ്ങൾക്ക് പക്ഷെ കിട്ടിയത് നൈസ് പത്തിരി ചിക്കൻ കറി ആയിരുന്നു കേട്ടോ. നമ്മൾ ഇത്തിരി നേരത്തെയാണ് ഇവിടെ വന്നത്, അപ്പൊ ഏകദേശം 20 മിനിറ്റ് കൂടുതൽ എടുക്കുന്നു പറഞ്ഞു. അത് കഴിഞ്ഞ് ഞങ്ങൾ കഴിച്ചിങ്ങനെ ഇരിക്കുമ്പോഴേ അപ്പുറത്തെ ടേബിളിലത്തെ ആൾക്കാർക്ക് ബിരിയാണി കൊടുക്കണം. അങ്ങനെ അവര് ബിരിയാണി കഴിക്കണം കണ്ടു, വായല് വെള്ളം കിറക്കി നമ്മള് കണ്ണൂർ എയർപോർട്ടിലേക്ക് പോവാണ്. കണ്ണൂർ എയർപോർട്ടിലേക്ക് എങ്ങനെ പോകണമെന്ന് അറിയില്ല. അവിടുന്ന് മട്ടന്നൂർ ബസ് കിട്ടുന്ന പറഞ്ഞു, അപ്പൊ മട്ടന്നൂർ പോയിട്ട് പോവാം. ഓട്ടോ എടുക്കണമെന്നുണ്ട്, ഓട്ടോന് എത്രയാണെന്ന് അറിയില്ല. അപ്പൊ അതൊക്കെ നോക്കിയിട്ട് അതൊക്കെ നമുക്ക് എയർപോർട്ടിലേക്ക് വിടാം. ഞങ്ങൾ റാറാവിസിന്റെ അവിടെ നിന്ന് പതുക്കെ ഓപ്പോസിറ്റ് ക്രോസ് ചെയ്ത് ഒരു ഓട്ടോസ്റ്റാറ്റിൻ്റെ അടുത്ത് ചോദിച്ചു കേട്ടോ എങ്ങനെയാണ് ഇവിടത്തേക്ക് റേറ്റ് എന്ന്. അപ്പൊ ഏകദേശം വലിയ കുഴപ്പമില്ല, 700 ചെല്ലാൻ വരും അല്ലേ. അപ്പൊ ഏകദേശം 700-800 അടുത്ത് വരും. ആ 800 ഉണ്ട്. അപ്പൊ അതുകൊണ്ട് കയ്യിൽ പൈസ കുറവായിരുന്നു, അതുകൊണ്ട് ലക്ഷ്മി ATM കയറാൻ വേണ്ടി നിൽക്കാട്ടോ അവിടെ. ഞാൻ എൻ്റെ അകത്ത് ഇരിക്കുക, ബാഗ് ഒക്കെ ഇട്ടിരിക്കുന്നതുകൊണ്ട് എനിക്ക് ഇറങ്ങാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ നേരെ കണ്ണൂർക്ക് ഓട്ടോ ഷെയിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ആ ബാക്കിൽ വെക്കണം ബാഗ്. അയ്യോ വേണ്ട വേണ്ട, കുഴപ്പമില്ല. അപ്പോൾ ഈ പോകുന്ന വഴിയുണ്ടല്ലോ നല്ല നല്ല ഇങ്ങനെ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളാണ് കേട്ടോ. നിറച്ച് പച്ചപ്പും ചെറിയ നല്ല നല്ല റോഡുകളൊക്കെയാണ്. റോഡൊക്കെ അടിപൊളി റോഡാണ്.
അപ്പൊ ഞങ്ങളെ കൊണ്ടുവിട്ടിട്ട് ആ ചേട്ടൻ പോയില്ലേ? അതെ, നല്ല ചേട്ടനായിരുന്നു കേട്ടോ, തലശ്ശേരിക്കാരി പിന്നെ നല്ലതാണല്ലോ. ഭയങ്കര സ്വീറ്റ് സംസാരമായിരുന്നു. ഇടയിൽ വീഡിയോ എടുക്കണ്ടെന്ന് പറഞ്ഞപ്പോ ആ ചേട്ടൻ തന്നെ ഓരോ ഭംഗിയുള്ള സ്ഥലം കാണുമ്പോ കാണിച്ചു തരായിരുന്നു വീഡിയോ എടുക്കാനൊക്കെ വേണ്ടി പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ചെറിയ ചെറിയ നല്ല നിഷ്കളങ്കത തുളുമ്പുന്ന വീടുകളും വഴികളും, പിന്നെന്താ കുറെ മദ്രസകളും പാർട്ടി ഓഫീസുകളും, പിണറായി എന്താ പറയാ പിണറായി വിജയന്റെ വീടിന്റെ വഴിയും ഒക്കെ അങ്ങനെ കടന്ന് നമ്മളിത് അവസാനം കണ്ണൂർ എയർപോർട്ടിൽ എത്തിയേക്കാണ് കേട്ടോ. അപ്പൊ നമുക്ക് മൊത്തം എത്രയാണ്, 645 രൂപ അല്ലെ, മീറ്ററിൽ 300-430 ആണ്. അപ്പൊ അതും അതിന്റെ പകുതി നിന്നാണെന്ന് കയറുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങൾക്ക് രണ്ടുപേർക്കും ചെറിയൊരു ഒരു പനിക്കോളുണ്ട്, അതുകൊണ്ടാണ് ബസ്സിൽ ഇനി മട്ടന്നൂർ വഴി മട്ടന്നൂർ പോയിട്ട് അവിടുന്ന് അങ്ങനെ പിന്നെ അവിടുന്ന് ഓട്ടോറിക്ഷ എടുത്ത് തിരിച്ചിങ്ങോട്ട് വരണം. അപ്പൊ അതുകൊണ്ടാണ് ഇത്തിരി വയ്യായുണ്ട്. അപ്പൊ അതാണ് ബസ് വേണ്ടാന്ന് വെച്ചിട്ട് ഓട്ടോറിക്ഷ തന്നെ കയറിയത്. അപ്പോൾ അതൊക്കെ നമുക്ക് ട്രോളിയൊക്കെ എടുത്ത് കണ്ണൂർ എയർപോർട്ടൊക്കെ കണ്ടിട്ട് അകത്തേക്ക് കയറാം. വലിയ എയർപോർട്ടാണ് കേട്ടോ, ഹ്യൂജ് ആണ്, സീലിങ്ങും എല്ലാം. എയർപോർട്ടിൻ്റെ ഇൻഫ്രാസ്ട്രക്ചർ തന്നെ കാണാൻ വേണ്ടിയിട്ട് നല്ല രസമുണ്ട്. ആകെ കുറച്ച് ആൾക്കാരേ ഉള്ളൂ. ഇപ്പം ഞങ്ങൾ ബോർഡ് ചെയ്യാൻ പോകുന്ന ഇൻഡിഗോൻ്റെ ആൾക്കാർ മാത്രമാണ് ഇപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളൂ. അധികം റഷൊന്നുമില്ല, പുതിയതല്ല, അതുകൊണ്ടാണ് തോന്നുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ റേറ്റ്സും കുറവാന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത് കേട്ടോ. എന്താണെന്ന് അറിയില്ല, ഭയങ്കര റേറ്റ് കുറവായിരുന്നു ഇവിടെ. നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട് എയർപോർട്ട്. ബാത്റൂംസ് ഒക്കെ നല്ല രസമുണ്ട് കാണാൻ. ഞങ്ങളുണ്ടല്ലോ അവിടുന്ന് ഒരു ഹൽദിറാംസിൻ്റെ ഒരു ഷോറൂം ഉണ്ടായിരുന്നു, ഷോറൂം അല്ല ഒരു ഔട്ട്ലെറ്റ്. അപ്പോൾ അവിടുന്ന് ഒരു ബേൽപുരി മേടിച്ചു. സെക്യൂരിറ്റി ചെക്കിനും ബേൽപുരി കഴിക്കലൊക്കെ കഴിഞ്ഞ് ഞങ്ങളൊക്കെ ഇരിക്കുകയാണ്. ഞങ്ങൾക്ക് കുറേ സമയമുണ്ട് കേട്ടോ ബോർഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമുക്ക് കണ്ണൂരിൽ നിന്ന് കയറി ബാംഗ്ലൂർ ഒരു ചെറിയ ലേ ഓവർ ഉണ്ട്. ഇന്ന് രാത്രിയോടുകൂടിയിട്ട് ഞങ്ങൾ ഏകദേശം ഡൽഹി എത്തും. ഈ കണ്ണൂർ എയർപോർട്ട് ഉണ്ടല്ലോ, നല്ല വലുതാണ്, ഹ്യൂജ് എയർപോർട്ടാണ്. പക്ഷെ ആൾക്കാർ ഭയങ്കര കുറവാണ്. എനിക്ക് തോന്നുന്നതൊരു എയർപോർട്ടിൻ്റെ സൈസ് വെച്ച് നോക്കുമ്പോൾ ഒരു 50% പോലും ഒക്യുപ്പൈഡ് അല്ല. അപ്പം ഞങ്ങളിവിടെ ഒരു ചേട്ടനെ പരിചയപ്പെട്ടിട്ടുണ്ടായിരുന്നു, ബിബിന്നായിരുന്നു ആ ചേട്ടൻ്റെ പേര്. ആ ചേട്ടൻ പറഞ്ഞത് പ്രൊമോഷണൽ ഇതായിട്ടാണ് ഇവിടെ റേറ്റ്സ് പൊതുവേ കേരളത്തിൽ നിന്നുള്ള ബാക്കിയുള്ള എയർപോർട്ട് വെച്ച് നോക്കുമ്പോൾ കണ്ണൂർ എയർപോർട്ടിൽ ടിക്കറ്റ് റേറ്റ്സ് കുറവായിരിക്കുന്നത്. കൊച്ചിയിൽ നിന്ന് നമുക്ക് 12,000 രൂപയായിരുന്നു കാണിച്ചത് ഡൽഹി, അതും ബാംഗ്ലൂർ വഴി പോകുന്നത്. ഇവിടെ നിന്ന് നമുക്ക് 5,500 അങ്ങനെ എന്തോ വന്നിട്ടുള്ളൂ. അതാണ് ട്രെയിനൊക്കെ എടുത്തിട്ട് ഇങ്ങോട്ട് പോകുന്നത് കേട്ടോ. കുറച്ചും കൂടി നമുക്ക് കൺവീനിയൻസ് കൊച്ചിയാണ്. പിന്നെ വേറൊരു കാര്യം ഉണ്ടല്ലോ, ഈ കഴിഞ്ഞ ദിവസം ഒരു 2 ആഴ്ച മുമ്പ് ലക്ഷ്മി ഒരു ടാറ്റു ചെയ്തിട്ടുണ്ട് കേട്ടോ കയ്യിൽ. അപ്പോൾ ലക്ഷ്മിയുടെ ചേട്ടൻ ഒരു ഫ്രീലാൻസ് ടാറ്റു ആർട്ടിസ്റ്റാണ്. ചേട്ടൻ ഒരു MNC വർക്ക് ചെയ്യുന്നത്, സൈഡിൽ കൂടെ ചേട്ടൻ ടാറ്റു ആർട്ടിസ്റ്റാണ്. നമ്മൾ ഇതിനു മുമ്പൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഫാമിലും മറ്റേ ഹാപ്പൊക്കെ കഴിക്കുമ്പോൾ വീഡിയോയിൽ ലക്ഷ്മിയുടെ കൈ കണ്ടിട്ട് രണ്ടുമൂന്നൊരു മെസ്സേജ് ചെയ്തത് എന്താണ് കാണിക്കാത്ത ടാറ്റുവിൻ്റെ കാര്യം, അല്ലെങ്കിൽ ടാറ്റു അടിച്ചത്. വേറൊന്നുമല്ല, ഈ ടാറ്റു ഏകദേശം 6-7 മണിക്കൂർ എടുത്തിട്ട് അടിച്ചതാണ് കേട്ടോ ടാറ്റു മൊത്തം. അപ്പോൾ ഞങ്ങളിത് തുടങ്ങുന്നത് വൈകുന്നേരം ഒരു 4 മണിയൊക്കെയാണ്. അപ്പോൾ രാത്രി ഇതേ ഉറക്കമൊക്കെ വന്ന് തുടങ്ങി. അപ്പോൾ ഞങ്ങൾ എടുത്തു തുടങ്ങി ടാറ്റുവിൻ്റെ വിശേഷങ്ങളും കഥകളൊക്കെ ഒരു വ്ളോഗായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. പക്ഷേ അവസാനം എപ്പോഴും ആകെ ഉറക്കമൊക്കെ വന്നിട്ട് പിന്നെ ഇരുട്ടുമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാനൊരു ഭംഗി ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങളത് ഡ്രോപ്പ് ചെയ്തതാണ്. അപ്പോൾ എടുത്തു വെച്ച ക്ലിപ്സൊക്കെ കൂടിയിട്ട് നമുക്കിത് ഈ ഇതിൻ്റെ ഇടയിൽ കാണാം. അപ്പോൾ നിങ്ങൾ പോയിട്ട് ടാറ്റുവിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ടിട്ട് വാ. ആ നേരം കൊണ്ട് ഞങ്ങൾ ഡൽഹി എത്തട്ടെ. അങ്ങനത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇപ്പം നമ്മളിതേ പ്രിൻ്റ് എടുക്കാൻ പോവാണ് കേട്ടോ ടാറ്റൂൻ്റെ. അപ്പോൾ കഴിഞ്ഞ നോർത്ത് ഈസ്റ്റ് പോകുന്നതിന് മുന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഇതാണ് ഏട്ടൻ, രോഹിത് എന്നാണ് പേര്. ഏട്ടൻ അലയൻസ് എന്നായിട്ടുള്ള ഒരു കമ്പനിയിൽ ട്രാൻഡത്ത് വർക്ക് ചെയ്യണം. അപ്പോൾ അതിൻ്റെ ഒപ്പമാണ് ഈ ഫ്രീലാൻസ് ടാറ്റു ആർട്ടിസ്റ്റായിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ പല പല സൈസിൽ എടുക്കുകയാണ് കേട്ടോ പ്രിൻ്റ്. അപ്പോൾ ഇതാണ് ടാറ്റുവിൻ്റെ ഡിസൈൻ, വൃത്തിയായിട്ട് കാണിച്ചു തരാം കേട്ടോ. പിന്നെ അപ്പോൾ അത് പല പല സൈസിൽ എടുക്കുകയാണ്. അതായത് കൈയിൻ്റെ ഇത് ഈ ഭാഗത്ത് കറക്റ്റായിട്ട് ഫിറ്റ് ആൻ വേണ്ടി ഇവിടുന്ന് തൊട്ടാണോ പറഞ്ഞത്? അവിടുന്ന് തൊട്ട് ഇവിടെ വരെ അല്ലേ? കയ്യിൽ ടാറ്റു അടിക്കേണ്ട സ്ഥലത്ത് ഈ ഡിസൈൻ വെച്ചിട്ട് കറക്റ്റ് സൈസൊക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മളത് സ്റ്റെൻസിലേക്ക് ട്രേസ് ചെയ്യാൻ പോവുകയാണ്. ടാറ്റുവിൻ്റെ വേറെ സ്റ്റെൻസിൽ ഷീറ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ കാണുമ്പോൾ കാർബൺ പേപ്പർ പോലെ ഇരിക്കും, പക്ഷെ ടാറ്റുവിൻ്റെ വേറെ ഷീറ്റാണ്. അപ്പോൾ ഏകദേശം ഒരു 10-20 മിനിറ്റ് ഇരുന്ന് ട്രേസ് ചെയ്തിട്ട് ചേട്ടൻ സ്റ്റെൻസിൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ നേരത്തെ പ്രിൻ്റ് എടുത്ത പേപ്പറാണ്. ഇതിൻ്റെ ബാക്കിലാണ് ആ സ്റ്റെൻസിലിൻ്റെ ഇത് വന്നേക്കണം കേട്ടോ, ഇങ്ക്. അപ്പോൾ അത് നമ്മൾ ഇത് ഇപ്പോൾ കയ്യിൽ വെച്ചിട്ട് അത് എനിക്ക് ഇംപ്രിൻ്റ് ചെയ്യും അല്ലേ? അപ്പോൾ നമ്മൾ ജസ്റ്റ് അലൈൻമെൻറ് നോക്കും. അപ്പോൾ ഇങ്ങനെ അത് അതിലേക്ക് പുതിയ വെള്ളം, അത് വേറെ ട്രാൻസ്ഫർ പേപ്പറോ ട്രാൻസ്ഫർ ആയിട്ടൊരു സൊല്യൂഷൻ ഉണ്ട് വെച്ചിട്ട്. ഇപ്പോൾ നമ്മൾ ജസ്റ്റ് അലൈൻമെൻറ്റ് ചെക്ക് ചെയ്തിട്ട് കറക്റ്റ് ആണോ നോക്കി മാർക്ക് ചെയ്യും എവിടെ എങ്ങനെ പ്ലേസ് ചെയ്യണം എന്നുള്ളത്. ഓക്കെ.
പൊളി പൊളി ഇഷ്ടായോ കൊറേ. അപ്പൊ സ്റ്റെൻസിലുള്ള പ്രിന്റ് ഇതേ നേരെ കയ്യിലേക്ക് എത്തിച്ചിട്ടുണ്ടോ? അപ്പൊ ഈ ഡിസൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒരു പെൺകുട്ടി ഒരു പട്ടീനെ പിടിച്ച് നിൽക്കുന്നു, ബാക്കിൽ ഒരു ഒരു എന്താ പറയാ ഗ്ലോബ്, അതിലൊരു പൂവ്, പിന്നെ ഇവിടെ ഒരു ചെടി, ഇതാ നായക്കുട്ടിയുടെ വാല്, പിന്നെ ചെറിയൊരു മണ്ഡല ഡിസൈൻ. ഇതാ അളവിന് വേണ്ടിയിട്ട് ചെയ്ത കേട്ടോ, ഇതൊന്നും ഇല്ല കേട്ടോ, ഇതിൻ്റെ പേരിൽ ഇത് പേന കൊണ്ട് വരച്ചാണ്, ബാക്കി മാത്രമാണ് സ്റ്റെൻസിലുള്ളൂ. അപ്പോൾ ചേട്ടൻ നേരത്തെ ഒരു സൊല്യൂഷൻ ഉണ്ട് കേട്ടോ, ഈ സ്റ്റെൻസിലിൻ്റെ ഇങ്ക് ട്രാൻസ്ഫർ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു സൊല്യൂഷൻ കയ്യിൽ തേച്ചു, എന്നിട്ട് നമ്മൾ എടുത്ത് വെച്ച ആ പ്രിൻ്റ് അതിലൊട്ടിച്ച് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞപ്പോൾ നേരെ ആ ഇങ്ക് അതിലേക്ക് ട്രാൻസ്ഫർ ആയി. ഇപ്പോൾ ഇതേ അതൊക്കെ തുടച്ച് കളയാൻ കേട്ടോ, എക്സ്ട്രാ ഉള്ള ഭാഗങ്ങളൊക്കെ തുടച്ച് നിർത്തിയേക്കുകയാണ്. അപ്പോൾ ചേട്ടൻ ഭയങ്കര ഡീറ്റെയിൽ എന്താ പറയുക നീറ്റായിട്ടാണ് കാര്യങ്ങൾ ചെയ്യണത്. ചേട്ടനായതുകൊണ്ട് പറയല്ല, എന്നാലും ആദ്യം നമ്മുടെ അവിടെ ഒരു മേശ ഉണ്ടായിരുന്നു, അതിൽ ആദ്യം ഒരു ഇതിട്ടു എന്താ പറയുക ടിഷ്യൂ പേപ്പർ ഇട്ട് വിരിച്ചു, അതിൻ്റെ മുകളിൽ കൂടെ ഒരു എന്താ പറയുക തിൻ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കോട്ടിങ് കൊടുത്തു, പിന്നെ ചേട്ടൻ്റെ പണി ആയുധങ്ങളൊക്കെ ഇവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇതൊരു ഇതെന്താ മറ്റേ വാസലിൻ പോലത്തെ സംഭവം എന്നല്ലേ പറഞ്ഞത്? വാസലിൻ പോലെ ഒരു ഓയിൻമെന്റ് പോലെയാണ്. അപ്പോൾ അത് ആ മുറിവിൻ്റെ മുകളിലൊക്കെ പറ്റാനായിരിക്കും. പിന്നെ ഇതേ പല കളറിലുള്ള ഇങ്കുകളുണ്ട്. ഇതൊരു സോപ്പ് സൊല്യൂഷനാണ്, ഇതെന്തോ ഗ്രീൻ സൊല്യൂഷൻ എന്നാണ് ഇതിൻ്റെ പേര് കേട്ടോ. അപ്പോൾ ഇത് കോൺസെൻട്രേറ്റ് ആണ്, ഇത് ഇതിലേക്ക് ഒഴിച്ച് കുറച്ച് മിനറൽ വാട്ടർ ഒക്കെ ഒഴിച്ച് ഡൈല്യൂട്ട് ചെയ്തെടുക്കണതാണ്. അപ്പോൾ നമ്മൾ ഈ ടാറ്റു ഡിസൈൻ ഒക്കെ ചെയ്ത് കഴിയുമ്പോൾ തുടയ്ക്കണതല്ലേ, അതന്നെ യൂസ് ചെയ്യും. അപ്പോൾ അതിനുള്ള ഇങ്കാണ് ഈ ഗ്രീൻ സൊല്യൂഷൻ കേട്ടോ. പിന്നെ ഹാൻഡ് സാനിറ്റൈസർ, ഇതാണ് നേരത്തെ സ്റ്റെൻസിലിൻ്റെ ഇത് ഇങ്ക് അങ്ങോട്ട് മാർക്ക് ചെയ്യാൻ വേണ്ടി ചെയ്തത്. പിന്നെ ഇത് ഇത് പുതിയ ഇതല്ലേ മെഷീൻ, ടാറ്റു മെഷീൻ ആണ്. ഇത് വയർലെസ് ആണ്, വയറൊന്നും കുത്തണ്ട, ബാറ്ററി ചാർജ് ആണ്. ഒറ്റ ചാർജിൽ എത്ര കിട്ടും? 7 മണിക്കൂർ 8 മണിക്കൂറിൻ്റെ അടുത്ത് കിട്ടും. അപ്പൊ ഇതൊക്കെ അതിന്റെ നീഡില്ല, ക്വാർട്ടർ എന്ന് പറഞ്ഞ കമ്പനിയുടെ. പിന്നെ ഇതിലൊക്കെയാണ് കേട്ടോ ഇങ്ക് ഒഴിച്ചു വയ്ക്കുക, ചെറിയ ചെറിയ എന്താ പറയാ പാത്രം പോലെ അതിൻ്റെ അകത്താണ് ഇങ്ക് ഒഴിച്ചു വയ്ക്കുക. പിന്നെ ഇത് വേണ്ട, ഫോൺ വരെ ആള് റാപ്പ് ചെയ്തേക്കാണ്, അത് ഇൻഫെക്റ്റഡ് ഒന്നും ആവാണ്ടിരിക്കാൻ വേണ്ടി. ഇത് എന്താ ചേട്ടാ, ഇത് നമുക്ക് മറ്റേ മാർക്ക് ചെയ്തില്ലേ, മാർക്ക് ചെയ്തും പിന്നെ അല്ലെങ്കിൽ എന്തെങ്കിലും ഇപ്പൊ നമ്മള് സാധാരണ കയ്യിൽ ഷേവ് എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അതൊക്കെ ഒന്നും കൂടി ഒന്ന് തുടച്ചു കളയും, സെപ്റ്റിക് ആവാണ്ടിരിക്കാം. പിന്നെ ടിഷ്യൂ, ഗ്ലൗസ്, അങ്ങനത്തെ സാധനങ്ങൾ, ഒരു റിംഗ് ലൈറ്റ് ഉണ്ട് സംഭവങ്ങൾ. അപ്പൊ അന്നാ തുടങ്ങിയാലോ? യെസ് തുടങ്ങാം. ഡോക്ടർ ഇതേ ഗ്ലൗസ് ഒക്കെ ഇട്ട് തുടങ്ങി, ഓപ്പറേഷൻ തുടങ്ങാൻ പോവാണ്. പേടിയുണ്ടോ? പേടി വേദനിക്കോ എന്നുള്ള ഒരു പേടിയുണ്ട്, അല്ലാതെ വേറെ ടെൻഷൻ ഒന്നും. അതാണല്ലോ ടാറ്റു അടിക്കുമ്പോ ആകെ ഒരു പേടി വരുന്നത്. അപ്പൊ നേരത്തെ ചേട്ടൻ പറഞ്ഞില്ലേ ഓരോ കാറ്റ്രിഡ്ജസ് ആണ് കേട്ടോ ഇത്. അപ്പൊ ഇത് ഇതിലേക്ക് ഫിക്സ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ ഓരോന്നിനും ഓരോ തിക്നെസ് ആണ്, നമ്മുടെ പെൻസിലിനൊക്കെ H1B1 അതുപോലെ അല്ലേ, അങ്ങനെ ഏകദേശം അതുപോലെ തന്നെയാണ് കേട്ടോ. അപ്പൊ ഇതൊക്കെ നമ്മൾ ടാറ്റു ചെയ്യുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഇതിന്റെ എക്സ്പയറി ഉണ്ടോ? 12/2025. അപ്പൊ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഈ നീഡിലിന്റെ കാര്യമല്ലേ, നീഡിൽ ഇങ്ക് എല്ലാം ഈ പറഞ്ഞ പോലെ അതിന്റെ എക്സ്പയറി ഡേറ്റ് ഇതിൽ നോക്കിക്കഴിഞ്ഞാൽ ഇതില് 2025 വരെ ഉണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾ അത് ശ്രദ്ധിക്കണം എവിടെയെങ്കിലും ടാറ്റു ചെയ്യാൻ പോവാണെങ്കിൽ. ആരും അപ്പം ആർട്ടിസ്റ്റ് പറയുന്നില്ല എന്നുണ്ടെങ്കിൽ അവരുടെ അടുത്ത് ചോദിച്ചിട്ട് ഇതിന്റെ എക്സ്പയറി ഏതാന്ന് ചോദിച്ചിട്ട് തന്നെ എന്താ ചിലര് കാണിക്കില്ല, നേരെ ഇങ്കും ഇതെടുത്ത് കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചു അവർ നിങ്ങൾക്ക് നേരിട്ട് ചോദിക്കാം ഇതിന്റെ എക്സ്പയറി എന്താണ്, അത് കാണാൻ പറ്റുമെന്ന് ചോദിക്കാം. എപ്പോഴും നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് വേണം ഇത് എപ്പോഴും ഇങ്ങനെ എൻഗേജ്ഡ് ആയിട്ട് വേണം ഇരിക്കാൻ. ഇതെല്ലാം 2025, 2026 ഒക്കെ ഓരോ ബാച്ചാ, 2026 ആണ് ഇത് വരുന്നത്. അപ്പം ഏത് തന്നെ ആയാലും സ്പെഷ്യലി നീഡിൽസിന്റെ കാര്യം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വെച്ചല്ലാണ്ട് തുറക്കാൻ പാടില്ല. തുറന്നിട്ടുള്ളൊരു നീഡിലോ അല്ലെങ്കിൽ ഒരു കാട്രേജോ വെച്ചിട്ട് ഓൾറെഡി തുറന്ന് വെച്ചിട്ട് ബാക്കി ചെയ്യാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഭവിക്കരുത്. നിങ്ങളുടെ മുന്നിൽ വെച്ചിട്ട് തന്നെ സാധനം ഓപ്പൺ ചെയ്യണം. അപ്പൊ നമ്മുടെ ടാറ്റു അടിക്കൽ തുടങ്ങുമ്പോഴാണ് ഇങ്ങനെ ചെറിയ ഒരു ഒരു ടംബ്ലർ പോലെ സംഭവത്തിൽ ഒഴിച്ചുവെച്ചിട്ടുണ്ട്. അതൊന്ന് ഇങ്ങനെ എടുക്കുന്നു, മെഷീൻ നോക്കിയിട്ട് കുറച്ച് വാസലിൻ പോലത്തെ സംഭവം തേക്കുന്നു. എങ്ങനെയുണ്ട്? കുഴപ്പമില്ല, ഞാൻ ഇതിനെ കാണും വേദന വിചാരിച്ചു, പക്ഷെ കുഴപ്പമില്ല. പെയിൻ ഉണ്ട് ഇല്ല എന്ന് പറയുന്നില്ല, പക്ഷെ അത്ര പെയിൻ ഒന്നും ഇല്ല, സഹിക്കബിൾ. ത്രെഡിങ്ങും മാച്ചിങ്ങും ഒക്കെ ചെയ്തവർക്ക് ഇത് ഈസിയായിരിക്കും.
അതീ വിശേഷങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കാനായിട്ടോ. അപ്പൊ ഇതാണ് ടാറ്റു. ഹീലിംഗ് പീരീഡ് സ്റ്റാർട്ട് ചെയ്തു, ഹീലിംഗ് നടന്നുകൊണ്ടിരിക്കുകയാണ് ടാറ്റുവിന്റെ. ഒരുപാട് കൊല്ലങ്ങളുടെ ആഗ്രഹമായിരുന്നു ഒരു ടാറ്റു ചെയ്യണത്. അതേപോലെ തന്നെ ഏകദേശം 3 ആഴ്ച എടുത്തിട്ടാണ് നമ്മൾ ഈ ഡിസൈൻ ഡെവലപ്പ് ചെയ്തെടുത്തത്. കസ്റ്റമൈസ് ഡിസൈനാണ് കേട്ടോ, എനിക്ക് വേണ്ടി മാത്രം ഞങ്ങൾ എല്ലാവരും, ഞാനും ഹരി മേട്ടനൊക്കെ കൂടി ഇരുന്നിട്ടാണ് ഈ ഒരു ഡിസൈൻ ഫിറ്റ് ചെയ്ത് നമ്മൾ ടാറ്റു ചെയ്തത്. അപ്പം ഇതേപോലെ നിങ്ങൾക്കും കിടിലൻ ടാറ്റൂസ് അടിക്കണമെന്നുണ്ടെങ്കിൽ ഏട്ടനെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. രോഹിത് എന്നാണ് ഏട്ടൻ്റെ പേര്. ഡിസ്ക്രിപ്ഷനിൽ ഏട്ടൻ്റെ ഫോൺ നമ്പറും അതേപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം ലിങ്കും ഞങ്ങൾ അറ്റാച്ച് ചെയ്യുന്നുണ്ട്. അത് കയറി ചെക്കൗട്ട് ചെയ്യാം. ടാറ്റു അടിക്കണമെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യാം. ഏട്ടൻ ഫ്രീലാൻസ് ടാറ്റു ആർട്ടിസ്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അവിടെ വന്നും ഏട്ടൻ ടാറ്റു ഒക്കെ ചെയ്തു വരും. അപ്പോൾ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ അതാണ് ടാറ്റു വിശേഷങ്ങൾ. ഞങ്ങളങ്ങനെ ഇന്ദിരാഗാന്ധി എയർപോർട്ടിൽ എത്തിയിട്ടോ ഡൽഹിയിൽ. അപ്പോൾ ഇന്നലെയായിരുന്നു നമ്മൾ കണ്ണൂരിൽ നിന്ന് ഇങ്ങോട്ട് പോകുന്നത്, ഡൽഹിയിൽ എത്തിയത്. അപ്പോൾ ഡൽഹിയിൽ വന്ന് രാത്രി കുറേ വൈകിയാണ് നമ്മൾ എത്തിയത്. ഒരു 12 മണിയൊക്കെ കഴിഞ്ഞു. ഇവിടെ വന്ന് ഭക്ഷണം കിട്ടാണ്ട് കുറച്ച് ഭക്ഷണത്തിനൊക്കെ തെന്നി നടന്ന് അവസാനം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് 2 മണിയായി റൂമിലെത്തിയപ്പോൾ. അപ്പോൾ അതിന് ഫുൾ ഡേ റെസ്റ്റ് എടുക്കാൻ നിന്നിട്ട് ക്ഷീണമൊക്കെ ആയിട്ട് പനി ഉണ്ടെന്ന് പറഞ്ഞത് കുറച്ച് കുറവുണ്ട്, ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല. അപ്പോൾ അതേ നമ്മൾ യാത്ര തുടങ്ങുകയാണ്. ഇപ്പോൾ രാത്രി 11 മണിയായിട്ടോ, ഒരു മണിക്കൂറിൽ നമ്മുടെ ജേണി തുടങ്ങുകയാണ്. നമ്മളെങ്ങോട്ടാണ് പോണേന്ന് ഇപ്പം പറയുന്നില്ല, ഇപ്പം പറയുന്നില്ല. അപ്പോൾ അത് സസ്പെൻസ് ആയിട്ട് അടുത്ത വീഡിയോയിലേക്ക് ഇരിക്കട്ടെ. അപ്പോൾ നമ്മൾ ബോഡി ആകുമ്പോൾ ഫ്ലൈറ്റ് എങ്ങോട്ടാണ് പോകണമെന്ന് പറയാം. അത് അടുത്ത വീഡിയോയിൽ കാണാനിരിക്കാൻ എൻ്റെ രസം വിചാരിക്കണം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ, ചെറിയ വീഡിയോ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ആയിരിക്കും ഇഷ്ടപ്പെട്ടവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ നമ്മുടെ പുതിയ രാജ്യത്തെ കാഴ്ചകൾ, ഇതെനിക്ക് ക്ലൂ ഒക്കെ തരുന്നുണ്ട്, പക്ഷേ തന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കപ്പെടും. അതുകൊണ്ടാണ് അത് നല്ല എക്സൈറ്റിംഗ് കാഴ്ചകളായിരിക്കും ഞങ്ങൾ പ്രോമിസ് ചെയ്യാണ്. അടിപൊളിയായിരിക്കും. അങ്ങനെ ഒരുപാട് ആൾക്കാരെ പോയി എക്സ്പ്ലോർ. ആൾക്കാർ പോയിട്ടില്ലെന്നല്ല കേട്ടോ, പോയിട്ടുണ്ട്, ആൾക്കാർ പോകുന്നുണ്ട്. പക്ഷേ അങ്ങനെ അധികം ഒരു ടൂറിസ്റ്റ് കൺട്രി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷേ കുറെ ആൾക്കാർ ടൂറിസം ആയിട്ട് പോകുന്നുണ്ട്. കുറച്ച് ലിബറലാണ് ഇപ്പോൾ ടൂറിസം ഒക്കെ. അല്ലാതെ അവിടേക്ക് എൻട്രി ഉള്ളതൊക്കെ കുറച്ച് പണ്ടൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു വിസ കിട്ടാനും കാര്യങ്ങളൊക്കെ. പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി ലിബറലാണ്, ഒരു ടൂറിസത്തിനൊക്കെ പ്രൊമോട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ഇൻസ്റ്റാഗ്രാം പേജിൻ്റെ ലിങ്ക് കയറി ഫോളോ ചെയ്യണം. നമുക്ക് ഈ സീരീസ് അടിച്ചു പൊളിക്കാം. ബൈ ബൈ.